വക്രതുണ്ട മഹാകായ സൂര്യകോ. നമസ്കാരം. ഇന്ന് ഗണേശ ചതുർത്ഥിയാണ്. ഗണേശ ചതുർത്ഥിയുടെ 10ാം ദിവസവും ഭക്തർ ഗണപതിയെ അവരുടെ വീടുകളിൽ പൂജിക്കുന്നു. ഗണപതി ഭഗവാനെ ഈ സമയം പൂജിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. ഗണേശ ചതുർത്ഥിക്ക് നിങ്ങളുടെ വീട്ടിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നുവെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗണേശ ചതുർത്ഥി ദിവസത്തിൽ ഭക്തർ മറക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നമുക്കിന്നറിയാം. ചില കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അല്പം വൈകിയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെങ്കിലും ഗണേശ ചതുർത്ഥി ദിവസങ്ങളിൽ ഈ ഒരു തെറ്റ് നിങ്ങളുടെ വീടുകളിൽ ചെയ്യാതിരിക്കുക. മിക്കവാറും എല്ലാ വീടുകളിലും പാചകത്തിന് ഉപയോഗിക്കുന്ന വസ്തുവാണ് വെളുത്തുള്ളിയും ഉള്ളിയും. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ ഗണേശ വിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഗണപതിയുടെ നിവേദ്യം ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. കുഴക്കട്ട നിവേദ്യം, അതുപോലെ തന്നെ കടല, അതുപോലെ തന്നെ മറ്റൊന്നായിരുന്നു മോദക നിവേദ്യം. അതുകൊണ്ട് വെളുത്തുള്ളിയും ഉള്ളിയും ഇതിൽ നിന്നും ഒഴിവാക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകുവാൻ അത് കാരണമാകും. രണ്ടാമത്, ഗണപതിയുടെ ആരാധനയിൽ തുളസി ഉപയോഗിക്കുന്നത് നിഷിദ്ധമായി കണക്കാക്കുന്നു. ഗണേശ പൂജയിൽ തുളസി ഉപയോഗിക്കുന്നത് ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ നൽകില്ല. പുരാണങ്ങൾ പ്രകാരം തുളസി ഗണപതിയോട് വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നു. അത് ഗണേശനെ അംഗീകരിക്കാതിരുന്നതിനാൽ തുളസി അദ്ദേഹത്തെ ശപിച്ചു എന്നതാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് അല്പം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊന്ന്, ഗണപതിയുടെ ഒരു പുതിയ വിഗ്രഹം വയ്ക്കുക. ഈ വർഷം നിങ്ങളുടെ ഗണേശനെ പ്രീതിപ്പെടുത്തുവാൻ അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു പുതിയ വിഗ്രഹം വാങ്ങി ആരാധിക്കുക. പഴയ വിഗ്രഹമുണ്ടെങ്കിൽ അത് നിമഞ്ജനം ചെയ്യുക. 2 ഗണപതി വിഗ്രഹങ്ങൾ വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്നതും ഓർക്കുക. മറ്റൊന്ന്, ഇരുട്ടത്ത് വിഗ്രഹം ആരാധിക്കരുത്. ഗണപതിയുടെ വിഗ്രഹത്തിന് സമീപം ഇരുട്ട് പാടില്ല. ഗണേശനെ ആരാധിക്കുന്നതിന് മുമ്പ് അവിടെ നല്ല ലൈറ്റിംഗ് ക്രമീകരണം ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇരുട്ടിൽ ദൈവവിഗ്രഹം കാണുന്നത് ശുഭകരമായി കണക്കാക്കുന്നില്ല. വിശ്വാസമനുസരിച്ച് ഒരു ദൈവത്തിൻ്റെയും ആരാധനയിൽ കറുപ്പും നീലയും വസ്ത്രങ്ങൾ ധരിക്കരുത്. ശനിദേവൻ്റെ ആരാധനയിൽ കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാം, അതുപോലെ തന്നെ അയ്യപ്പൻ്റെയും. എന്നാൽ ഗണപതി ആരാധനയിൽ കറുപ്പും നീലയും കലർന്ന വസ്ത്രങ്ങൾ ധരിക്കരുതെന്ന് ഓർമ്മിക്കുക. വെളുത്ത പൂക്കൾ അർപ്പിക്കരുത്. ഗണപതിക്ക് ചുവന്ന പൂക്കൾ ഇഷ്ടമാണ്. ഗണേശൻ ഊർജത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ ആരാധനയിൽ ചുവന്ന പൂക്കൾ ഉപയോഗിക്കുന്നു. ആരാധനയിൽ ദൈവത്തിന് വെളുത്ത പുഷ്പങ്ങൾ അർപ്പിക്കരുതെന്ന് ഓർമ്മിക്കുക. പരമശിവനെപ്പോലെ ഗണപതിക്കും വെളുത്ത പൂക്കൾ ഇഷ്ടമല്ല. അതുപോലെ ഉണങ്ങിയതും പഴകിയതുമായ പൂക്കളും ആരാധനയിൽ ഉപയോഗിക്കുന്നത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ചെയ്യുന്നത് കുടുംബത്തിൽ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. ആരാധനയിൽ ഗണേശന് പുതിയ പൂക്കൾ തന്നെ അർപ്പിക്കുക. പൂജയിൽ ഇക്കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഗണപതി വിഗ്രഹം വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് എങ്കിൽ ഇവ മനസ്സിൽ സൂക്ഷിക്കണം. ഗണപതിയുടെ വിഗ്രഹം കൊണ്ടുവരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട് വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഒരു കലശമെടുത്ത് അതിൽ വെള്ളം നിറച്ച് മുകളിൽ ഒരു തേങ്ങ വെച്ച് വെറ്റില കൊണ്ട് അലങ്കരിക്കുക. നിങ്ങൾ വിഗ്രഹം സ്ഥാപിക്കുന്ന പീഠം അലങ്കരിക്കുക. ചന്ദന തിലകം, പുരട്ടി, പുഷ്പമാല, ദർഭപ്പുല്ല്, ചുവന്ന പൂക്കൾ എന്നിവയിൽ വിഗ്രഹം അലങ്കരിക്കുക. പ്രാണപ്രതിഷ്ഠ നടത്താൻ മന്ത്രങ്ങൾ ഉരുവിടുക. നെയ്വിളക്ക് കത്തിച്ച് ഗണപതിക്ക് മോദകം അർപ്പിക്കുകയും തുടർന്ന് ആരതി നടത്തുകയും ചെയ്യുക.
തീർച്ചയായും സമ്പൽ സമൃദ്ധി നിങ്ങളെ തേടി വരും. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.